ഹലോ ഗായ്സ്, എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് GoPro 9 യൂസ് ചെയ്യുന്നവർക്കുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ GoPro ആദ്യമായിട്ട് യൂസ് ചെയ്യുന്നവർക്കും ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ GoProയിലെ വീഡിയോ സെറ്റിങ്സ് അഥവാ വീഡിയോ ലെൻസ് സെറ്റിങ്സിൻ്റെ ഒരു വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഞാൻ വന്നിരിക്കുന്നത്. GoProയിൽ 5 ലെൻസ് സെറ്റിങ്സ് ആണ് ഉള്ളത്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് GoPro പോയി നോക്കാം. അപ്പോൾ ഇതിൽ GoProയിൽ സ്റ്റാൻഡേർഡ് മോഡ് നമ്മൾ ഇവിടെ പോയി തന്നെ നമുക്ക് ഇതിൽ ആക്റ്റീവ് മോഡുണ്ട്, സിനിമാറ്റിക് മോഡുണ്ട്, 4K 5 സെക്കൻഡ്, ഇങ്ങനെ പല സോളോ മോഡ് വളരെ സ്ലോ മോഷനായിട്ട് എടുക്കുന്ന മോഡുകളാണ്. നമ്മൾ ഇത് സ്റ്റാൻഡേർഡ് മോഡിൽ പോയ ശേഷം നമുക്കിവിടെ വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഫ്രെയിം റേറ്റ് കാര്യങ്ങൾ നമ്മളിതൊക്കെ മാറ്റാം. 2K ആക്കാം, 4K ആക്കാം, 5K ഒക്കെ ആക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സെറ്റിങ്സിൽ നിങ്ങൾക്ക് വീഡിയോ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ 2K ആക്കിയതിന് ശേഷം നമ്മളിത് വീണ്ടും ബാക്കോട്ട് പോവാം. ബാക്കോട്ട് പോയതിന് ശേഷം ഇതിൻ്റെ ലെൻസ് സെറ്റിങ്സ്, ലെൻസ് എന്ന് പറഞ്ഞിട്ടില്ല, ഇതിൽ നാരോ ആണ് ഇപ്പോൾ കിടക്കുന്നത്. ലെൻസിന് ഇപ്പോൾ 5 ടൈപ്പ് ഓഫ് ലെൻസാണ് ഉള്ളത്. ഫസ്റ്റാണ് സൂപ്പർ വ്യൂ ആണ് വരിക കേട്ടോ. സൂപ്പർ വ്യൂ ആണ്, അടിപൊളി വ്യൂ ആണ്. കാര്യങ്ങൾ 16 mm അതായത് 16 ഇതിലാണ് നമുക്ക് സൂപ്പർ വ്യൂ ആയിട്ട് മൊത്തത്തിൽ കവർ ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ളൊരു ഇതാണ് സെക്ഷനാണ് കേട്ടോ. ലെൻസിൻ്റെ ഒരു സെറ്റിങ്സ് ആണ് ഇത്, സൂപ്പർ വ്യൂ. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സെറ്റിങ്സ് എന്ന് പറയുന്നത് വൈഡാണ്. 16 to 34 mm ഉള്ളിൽ വരുന്നതെല്ലാം നല്ല വൈഡായിട്ടുള്ള കാഴ്ചകളും മറ്റു കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നതാണ്. അത് ബ്ലോഗർമാർ യൂസ് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നത് വൈഡ് ലെൻസ് ആണ് കേട്ടോ. വൈഡ് ലെൻസിലാണ് ഇട്ടിട്ട് വ്ളോഗ് ചെയ്യാം, പേഴ്സണൽ വ്ളോഗ്. അല്ലാതെ തന്നെ വീഡിയോ എടുക്കാൻ നല്ല നിങ്ങൾക്ക് അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ആ വീഡിയോസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അതിന് മൂന്നാമത്തെ സെറ്റിൽ ലീനർ. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സെറ്റിങ്സ് ആണ് ലീനർ. ഇത് വളരെ കൃത്യമായി നമുക്ക് ഏതാണ് വേണ്ടത്, സ്ക്വയർ ആയിട്ടുള്ള ടൈപ്പും നല്ല വൈഡല്ല, നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരു വീഡിയോസൊക്കെ നിങ്ങൾക്ക് എനിക്കിഷ്ടപ്പെട്ട രീതിയാണ്. ഇത് ഏകദേശം 19-30 mm നല്ല സ്ക്വയർ ആയിട്ടുള്ള വരുന്ന അടിപൊളിയായിട്ടുള്ള വ്യൂ കാര്യങ്ങളും കിട്ടുന്ന ഒരു ടൈപ്പാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് നമ്മളിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ മറ്റു കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഷേക്കിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഈ ലെൻസിലിട്ട ശേഷം നിങ്ങൾ വീഡിയോ എടുക്കുകയാണെങ്കിൽ വളരെ ക്ലിയർ ആയിട്ടുള്ള വീഡിയോസുകൾ നിങ്ങൾക്ക് കിട്ടുന്നതാണല്ലോ. ലീനർ ആൻഡ് ഹൊറിസോണ്ടൽ ലിവിങ് എന്ന് പറയുന്ന ഒരു ലെൻസ് സെറ്റിങ്സ്. അത് കൂടാതെ തന്നെ ലാസ്റ്റ് വരുന്ന നാരോ സെറ്റിങ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഏറ്റവും ഒരു സ്പോട്ട് നിങ്ങൾ കൃത്യമായിട്ട് ചൂസ് ചെയ്ത ശേഷം അത് മാത്രം കവർ ചെയ്തെടുക്കുന്നതിനെയാണ് നാരോ സെറ്റിങ്സ്. ഇങ്ങനെ 5 ടൈപ്പ് ഓഫ് ലെൻസ് സെറ്റിങ്സ് ആണ് GoPro. അപ്പോൾ ഇതിൻ്റെ വീഡിയോസും കാര്യങ്ങളും നമുക്ക് 1 by 1 ആയിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ സൂപ്പർ വ്യൂ ആണ്, GoProയുടെ സൂപ്പർ വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ GoProയുടെ വയലറ്റ് ടൈപ്പ് വ്യൂ ആണ്, വീഡിയോസാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് GoProയുടെ ലൈനർ വ്യൂ ആണ്. അപ്പോൾ ഓരോ വീഡിയോസിൻ്റെയും പ്രത്യേകത നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ, അതിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ ലൈനർ ആൻഡ് ഹൊറിസോണ്ടൽ ടൈപ്പാണ്. ഇത് നമ്മൾ GoPro 9 ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. GoPro 9 മൈക്രോഫോണിൻ്റെ ടെസ്റ്റിങ് കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഹവലിലാണ്. GoPro 9 ഇപ്പോൾ നമ്മൾ സൗണ്ട് വേറെ ഒന്നും ചെയ്തിട്ടില്ല, ഇതിന് ഡയറക്റ്റായിട്ട് ഇതിൻ്റെ ഒരു ടോക്ക് ചെയ്തിട്ടാണ് ഇപ്പോൾ ഇതിൻ്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് അടിപൊളിയാവുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ വേറെ ഒന്നുമില്ല. ഇപ്പോൾ നമ്മളിപ്പോൾ ഹവലിലാണ് ഉള്ളത്. ഹവലിൽ സിറ്റിങ് കാര്യങ്ങളും ഇപ്പോൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഹവലിൽ കൂടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇതിൻ്റെ മൈക്രോ ടെസ്റ്റിംഗ് ആണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇതിൻ്റെ മൈക്രോഫോൺ എങ്ങനെയുണ്ട്, കാര്യങ്ങൾ എന്താണെന്ന് ടെസ്റ്റിംഗ് കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണണമെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മൾ ഹവലിൽ